ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇത്രയേറെ കുറ്റകൃത്യങ്ങളിൽ പ്രതിയാകുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അസാധാരണമാണ് നിരണത്തെ സാഹചര്യം. എന്നിട്ടും കെ പി പൊന്നൂസ് ഇപ്പോഴും പ്രസിഡന്റാണ്. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. രാജി ആവശ്യപ്പെട്ടുവെങ്കിലും തുടർ നീക്കങ്ങൾ എവിടെയും എത്തിയില്ല. ഒരു സസ്പെൻഷൻ നടത്തി എന്നൊരു വാർത്ത കൊടുത്ത് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല. കാരണം കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള സഹോദരനും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇദ്ദേഹത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്. ധാർമ്മികമായി ഇയാൾ നടത്തിയിട്ടുള്ള എല്ലാ കൊള്ളയ്ക്കും ഡി സി സി നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഒന്നും രണ്ടും രൂപയുടേതല്ല, കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. അഞ്ചംഗങ്ങളുടെ യു ഡി എഫ് ഇവിടെ രണ്ട് സ്വതന്ത്ര അംഗങ്ങളുടെ പിന്തുണയോടെയാണ് ഭരിക്കുന്നത്. പ്രസിഡന്റ് ജയിലിലായതോടെ വൈസ് പ്രസിഡന്റ് അന്നമ്മ ജോർജിനാണ് ചുമതല. അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിക്കാൻ വേണ്ടി പാർട്ടി തന്നെ തീരുമാനമെടുത്ത് മൂന്ന് പേരെ ചുമതലപ്പെടുത്തി അവർ പോയപ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. തീർച്ചയായും അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കത്തില്ല. അദ്ദേഹം തുടരുകയാണെങ്കിൽ, രാജിവെച്ചില്ല എങ്കിൽ, അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ തന്നെ കോൺഗ്രസ് പാർട്ടി കൊണ്ടുവരുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവധിയിലായിരുന്ന കാലയളവിലാണ് കെ പി പൊന്നൂസ് പിടിയിലായത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്ന വിവരം രേഖാമൂലം പോലീസ് പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടികൾക്ക് സാധ്യതയില്ല. രാഷ്ട്രീയ ധാർമ്മികതയാണ് ഇവിടെ ഉയരുന്ന വിഷയം. എം ബി ബി എസിന് സീറ്റ് വാഗ്ദാനം നൽകി പണം വാങ്ങി വഞ്ചിച്ചു എന്ന കേസിലടക്കം പിടിയിലായിട്ടുള്ള കെ പി പൊന്നൂസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് കോൺഗ്രസിന് കൂടിയാണ് അപമതിപ്പ്. ജോഷി മാത്യുവിനൊപ്പം സി കെ അഭിലാൽ, മാതൃഭൂമി ന്യൂസ്.